ഹായ് ഗായ്സ്, വെൽക്കം ടു സുമി സ്മോക്കേഴ്സ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഈസി ആൻഡ് ടേസ്റ്റി ആയ ചിക്കൻ ഫ്രൈ ആണ്. പയ്യോളി ചിക്കൻ ഫ്രൈ. എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു 20 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളത്തിൽ ഇട്ട് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടുള്ളതാണ്. ഇപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി, 1 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് നല്ല പേസ്റ്റ് പോലെ അരക്കുക. ഇന്നെന്താ അളവ് ഇവിടെ ഇപ്പോൾ ഒരു കുടം വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചിയും, ഒരു 10-15 ചെറിയുള്ളി എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ചിക്കൻ അനുസരിച്ച് മാറ്റുക. ഇതപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഈ പേസ്റ്റിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല തേച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ടാണിത്. 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇനി 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും. ഇനി നമ്മൾ നല്ലപോലെ അത് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു ഇത്തിരി നമ്മൾ ആ മുളക് വെള്ളത്തിയിട്ടേന്ന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ലെമൺ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കുരുപെടാതെ നോക്കണം. ഇനി നല്ലപോലെ ഒന്നും കൂടി ഉണ്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇത് ഏകദേശം ഒരു 1/2 to 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് മസാലയൊക്കെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ അത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ചിക്കനൊക്കെ മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ തന്നെ നമുക്ക് തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/2 മുറി തേങ്ങ എടുത്തിട്ടുള്ളത് നല്ലപോലെ ഒന്ന് ചിരവിയെടുക്കാം. ഇപ്പോൾ ഇതാ ചിരവ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് മാറ്റാം. അത് ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പേസ്റ്റിൽ നിന്ന് ഒരു 1.5 ടേബിൾ സ്പൂൺ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ലപോലെ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ അതിന് മുമ്പ് ആദ്യം കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും പൊരിച്ചു കോരി മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ മസാല ഉണ്ടാക്കി വെച്ച തേങ്ങ ഒന്ന് വറുത്ത് കോരി എടുക്കുക. എന്നിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് ചൂടായി വരട്ടെ. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് ഒന്ന് ഉപ്പിച്ചെടുക്കാം. ഒന്നും കൂടി ഇങ്ങോട്ട് മൂത്ത് വരട്ടെ. അതേപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റി വെക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച തേങ്ങയുടെ മിക്സ് ഇട്ടിട്ട് ഒന്ന് വറുത്ത് കോരി മാറ്റാം. അത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. അത് ഇപ്പോൾ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിത് കോരി മാറ്റാം. ആ എണ്ണയിൽ തന്നെ നമുക്കിനി
ചിക്കൻ പൊരിച്ചെടുക്കുക. ഓരോ പീസസായി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ട് അല്ലേ, ഇനി നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാ ചിക്കനും പൊരിച്ചെടുക്കാം. മുഴുവൻ ചിക്കനും ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് വറുത്ത് കോരി വെച്ച തേങ്ങ മുഴുവനും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് കറിവേപ്പിലയും പച്ചമുളകും വറുത്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ പയ്യോളി ചിക്കൻ ഫ്രൈ റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുതേ. താങ്ക് യു.